മാറ്റിന്റെ അടിയിൽ നമുക്ക് സ്വർണം കടത്തും. വെന്റിലേറ്റർ വരുന്നത് ഫുൾ ഓപ്ഷൻ ആട്ടോ, ഫുൾ ഓപ്ഷൻ അല്ലാത്തതിൽ വെന്റിലേറ്റർ ഉണ്ട് നിങ്ങൾക്ക്. അടിയിലാണ് ക്യാമറയും കാര്യങ്ങളും. ഹലോ ഗൈസ്, വെൽക്കം ടു ഫോർ യുവർ വ്ളോഗ്സ് ആൻഡ് വെൽക്കം ടു അവർ ന്യൂ പ്രോഗ്രാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2022 XL6 ആണ്. 2022 XL6 ന്യൂ വേരിയന്റ്, അതായത് ന്യൂ എഡിഷൻ ആണ്, ന്യൂ വേരിയന്റ് ആണ്, എല്ലാം പുതിയതാണ്. അപ്പൊ ഇതിന്റെ റിവ്യൂ ആണ് കൊണ്ടുവന്നത്. ഇപ്പൊ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ലോഞ്ചിങ്ങിന്റെ വീഡിയോ, അതായത് ഇതിന്റെ ഡീറ്റെയിൽ അൺവീലിംഗ് റിവ്യൂ ചെയ്യുന്ന വീഡിയോസ് ഒക്കെയാണ് മല്ലുക്കാസ്റ്റ് നമ്മളെ യൂട്യൂബ് ചാനൽ കൊടുക്കുക. അത് നമ്മുടെ വ്ളോഗ് ചാനലാണ്. അതിന് നമ്മള് ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പൊ മല്ലുക്കാസ്റ്റിലൊക്കെ നമ്മൾ ഇതിന്റെ റിവ്യൂസ് അല്ല, ഇതിന്റെ ലോഞ്ചിങ്ങിന്റെ വീഡിയോസ് നമ്മളെ കയ്യിൽ വരുന്ന വെച്ചവരെ. അപ്പൊ അത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നേരെ ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കിടക്കുന്നു. XL6 ബാക്ക് സൈഡിൽ നിന്ന് ആദ്യം തുടങ്ങാം. ഫസ്റ്റ് എടുത്ത് പറയാനുള്ളത് നമുക്ക് വിടുന്ന റെഡ് ടെയിൽ ലൈറ്റ് ആണ്. അതായത് ഇതിന്റെ ടെയിൽ ലൈറ്റ് ആണോ, നല്ല പെർഫെക്റ്റ് ആയിക്കാണ്ട് അതൊരു ബോൾവോ ഡിസൈൻ ഇൻസ്പിറേഷൻ ആണ് സംഭവം. ഈ ഒരു ഇതുവരെ ടെയിൽ ലൈറ്റ് ആണ് സംഭവം. അടുത്ത പിന്നെ എന്താ വെച്ചാൽ ഇതൊരു ബ്ലാക്ക്, അതായത് ചെറിയൊരു ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് വ്യക്തമായി കാണാൻ അറിയില്ല. പക്ഷെ ഒന്ന് എടുത്ത് പറഞ്ഞാൽ ഇത് നല്ല പക്കായിട്ട് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് സംഭവം കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടി കൊടുത്ത. പിന്നെ ഗായ്സ് ഞാൻ ജസ്റ്റ് നാളോ ലുക്ക് ഒന്ന് കാണിച്ചത് കണ്ടില്ലേ. ഞാൻ ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് കുറച്ച് എടുത്ത് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇവിടെ ടെയിൽ ലാമ്പ് ആണ് ഇതിൽ ബ്ലാക്ക് ആൻഡ് ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഇതിന് രണ്ടിന്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഇവിടെ ക്രോം ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടല്ലേ. ഇവിടുന്ന് ഈ ഒരു രണ്ട് ഹെഡ്ലൈറ്റിന്റെ അടിയിലല്ല, ജസ്റ്റ് മോളിലേക്ക് കണ്ട് ക്രോം ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഇത് പറഞ്ഞ ബൾജ് ഡിസൈൻ ആണ് കണ്ടില്ലേ. ഇത് പറഞ്ഞൊരു ബൾജ് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ട് കണ്ടില്ലേ. നല്ലൊരു പെർഫെക്റ്റ് ഒരു ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് അവിടെ കൊടുത്തിരുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ സെൻസറും കാര്യങ്ങളാണ് കണ്ടില്ലേ. അടിയിൽ സെൻസറാണ്, ഇവിടെ നേരെ റിഫ്ലക്ടർ ഉണ്ട്, ഇതൊക്കെ ബോഡി പെയിന്റ് ആട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു എയർ ഡാമ് രീതിയിൽ കണ്ടില്ല, ഒരു പ്ലാസ്റ്റിക് ക്ലാരിങ് കൊടുത്തിരുന്നു. ഗ്രൗണ്ട് ക്ലിയറൻസ് കണ്ടില്ല, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. പിന്നെ സ്പെയർ ടയർ വരുന്നത് കണ്ടില്ല, നേരെ അടിയിലാണ് കണ്ടില്ലേ. ഇതാണ് സ്പെയർ ടയർ വരുന്നത്. സൈലൻസർ നടത്തി ഉണ്ട പോലെ തന്നെ അടിയിൽ തന്നെയാണ് സ്പെയർ വരുന്നത്, സൈലൻസർ വരുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ക്യാമറയും കാര്യങ്ങളുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ 360° ക്യാമറ കേട്ടോ. ഓൾ ഓവർ ക്യാമറ ഉണ്ട്, ആക്കിയാണ് ഓരോ ആംഗിളിൽ പോകുമ്പോൾ കാട്ടിത്തരാം. പിന്നെ ഇവിടെ വൈപ്പറും കാര്യങ്ങളും കൊടുത്തിന്. ഇവിടെ സ്പോയിലർ കണ്ടില്ലേ, നല്ലൊരു തിന്നുണ്ട്, നല്ലൊരു ഷാർഫിന് ആന്റിന, അതാണ് ഇതിന് ന്യൂ മോഡൽ ഒന്ന്. സാധാരണ ഇവിടെ ഒരു കോലേർ ആന്റിന മോഡൽ, ഇത് ഷാർഫിന് ആന്റിനാണ് ഇവിടെ കൊടുത്തിന് കണ്ടില്ലേ. ഷാർഫിന് ആന്റിനും കാര്യങ്ങൾ കൊടുത്തിന്. അതുപോലെ തന്നെ ഇവിടെ വാട്ടർ യൂണിറ്റ്, അതായത് നമുക്ക് വെള്ളം നീക്കി സ്പ്രൈ ചെയ്യാൻ കാര്യത്തിന് ബൈക്ക് ലൈറ്റും കൊടുത്തിന്. അപ്പൊ ഇതാണ് ന്യൂ ഡിസൈൻ ബാക്ക് സൈഡിൽ വരുന്നത്. ഇതാണ് സംഭവം വരുന്നത്. സംഭവം സെറ്റാട്ടോ, നല്ലൊരു ഫാമിലി പറ്റി. ഇപ്പൊ ആദ്യത്തെ കിയ കാരൻസ് വന്നതിന് ശേഷമാണ് ഇത് കോമ്പറ്റ് ചെയ്ത്, അല്ലാതെ ഇന്നോ ക്രിസ്റ്റനൈറ്റ് അത്ര കോമ്പറ്റ് ചെയ്യാൻ പറ്റിയ സെഗ്മെന്റ് അല്ലെങ്കിലും ഇന്നോ ക്രിസ്റ്റനൈറ്റ് ആണ് ഇത് കോമ്പറ്റ് ചെയ്തിരുന്നത്. ഇപ്പൊ കിയ കാരൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് കിയ കാരൻസിനാണ് ഇത് കോമ്പറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോ പ്രൈസ് ഏകദേശം വരുന്നത് 17 ലക്ഷമാണ് ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് വരുന്നത്. 14 to 15 ലക്ഷമാണ് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇത് പെട്രോൾ എഞ്ചിൻ ആണ്, 1.5 ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചുതരാം. സൈഡ് പ്രൊഫൈൽ ഫസ്റ്റ് തന്നെ ഇതാക്കണേ ന്യൂ അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ന്യൂ അലോയ് ഏകദേശം എത്ര ഇഞ്ച് വരുന്നത്, 195 R 16 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഈ 195 പറഞ്ഞത് ഇതിന്റെ വിടുത്താട്ടോ, ഈ ടയറിന്റെ രീതിയാണ്. 16 എന്ന് പറഞ്ഞതിന്റെ ഈ ഒരു ഹൈറ്റാണ് വരുന്നത്. അപ്പൊ ന്യൂ അലോയും ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തു. ബാക്ക് ഡിസ്ക് ഇല്ല, ഡിസ്ക് കൊടുക്കാമായിരുന്നു എന്ന് എനിക്കൊരു ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക് കൊടുക്കാമായിരുന്നു. അപ്പൊ അതിന് ഒരു ഡ്രം ബ്രേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിന്. പിന്നെ ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് ക്ലാഡിംഗ് കണ്ടില്ലേ, ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വീലാർച്ച്, വലിയ വീലാർച്ചും അതുപോലെ തന്നെ ക്ലാഡിങ്ങിന് വിടുത്ത് അത്യാവശ്യം ഉണ്ട്, നല്ല വിടുത്തും കാണാൻ ഉണ്ട്. ഇത് നേരെ പോണത് അവിടെ ഫ്രണ്ട് വീല് വരെ ഇതിന്റെ പ്ലാസ്റ്റിക് ക്ലാഡിങ് പോകണ്ട്. അതിന്റെ രണ്ടിന് സ്പ്ലിറ്റ് ആയി കണ്ട്, അതായത് ഈ ഒരു അലുമിനിയം കണ്ടില്ല, ഇവിടെ ഒരു സോറി ക്രോം ഫിനിഷ് കണ്ടില്ലേ, ഈ ക്രോം ഫിനിഷ് രണ്ട് ഡോറിലുണ്ട്. അതിന് നേരത്തെ ബ്രഷ്ഡ് അലുമിനിയം എന്ന് പറഞ്ഞ ഫിനിഷ് ഉണ്ട് കണ്ടില്ലേ, ബ്രഷ്ഡ് അലുമിനിയം. അതിന്റെ രണ്ടിന് സ്പ്ലിറ്റ് ചെയ്ത് കണ്ടാണ് ബ്ലാക്ക് ക്ലാഡിങ് പോണത്. പിന്നെ ഇത് ഷോൾഡർ ലൈൻസ് കണ്ടില്ല, നല്ല പവർ ഷോൾഡർ ലൈൻസ് ആണ്. കട്ട് ചെയ്ത രീതിയിലാണ് ഷോൾഡർ ലൈൻസും കാര്യങ്ങളൊക്കെ പോണത് കണ്ടില്ലേ. പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, സോറി കേട്ടോ, ക്ഷമിക്കുക. അതുപോലെ തന്നെ ഇവിടെ ആക്കുന്ന ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളാണ് ഏത് കൊടുത്തിരുന്നത്, ഇതിന്റെ ഹോൾഡറും കാര്യങ്ങളും കൊടുത്തിന്. പിന്നെ ഇവിടെ സൺഷെയ്ഡ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കൊള്ളാല്ല സാധനമൊക്കെ ഇവിടെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിന്. പിന്നെ ഇവിടെ കൊടുത്തിരുന്ന ക്രോം ട്രീറ്റ്മെന്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരുന്നത് കണ്ടില്ലേ. പിന്നെ എസ് യു വിന്റെ ആ ഒരു പവർ, ആ മസിൽ പവർ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റൂഫ് റെയിൽസ് കൊടുത്തിന്. അതൊരു അലുമിനിയം ഫിനിഷിലാണ് ഇവിടെ കൊടുത്തിരുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് ക്ലാഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുണ്ടല്ലേ റൂഫ് റെയിൽസ്, നല്ല അത്യാവശ്യം നല്ല രീതിയിലെ റൂഫ് റെയിൽസ് ആണ്, നല്ലൊരു നല്ലൊരു സ്ട്രോങ് ബിൽഡ് ക്വാളിറ്റിയിലെ റൂഫ് റെയിൽസ് ആണ്. പിന്നെ വേറൊരു സിസ്റ്റം വെച്ചാൽ തുറന്നുതരാം, നല്ല വെയിറ്റ് ഉള്ള ഡോറാണ്, അത്യാവശ്യം നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് അടക്കുമ്പോൾ സൗണ്ട് ഒന്ന് കേട്ടോ കേട്ടോ, കണ്ടോ. സാധാരണ ഈ ഒരു സൗണ്ട് ഇതിൽ കേൾക്കലില്ല എന്നല്ല പറയുക, ഒരു എന്തിമോ ഒരു കൊട്ടുന്ന സൗണ്ടാണ് എൻജിയർ കണ്ടില്ലേ, ഒരുമാതിരി സൗണ്ടാണ് എല്ലാവരും പറയല്. പക്ഷെ എന്നാ ഈ ആ ഒരു പ്രോബ്ലം മാറ്റിക്കുന്ന സൗണ്ട് കേട്ടോളി, കണ്ടോ, ഒരു ടച്ച് ഫീലിംഗ് ആണ് ഇത് കിട്ടുന്നത്.
പിന്നെ ഗൈസ് ഇതിന്റെ ബൂട്ട് സ്പേസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. പിന്നെ ബൂട്ട് സ്പേസ് ഞാൻ പറഞ്ഞില്ല, 6 സീറ്റർ വണ്ടിയാണ്, 7 സീറ്റർ അല്ല, 6 സീറ്റർ വണ്ടിയാണ് കേട്ടോ. സാധാരണ 7 സീറ്റർ ആണ് വരുന്നത്, ഇത് രണ്ട് ക്യാപ്റ്റൻ സീറ്റാ വരുന്നത്. ബെഞ്ച് സീറ്റ് ഇതിൽ അവൈലബിൾ ആണോ നമുക്കറിയില്ല. 6 സീറ്റർ SUV ആണ് വരുന്നത്. പിന്നെന്താ വെച്ചാല് ഇവിടെ ഇതാണ്, ഇവിടെ ഇപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ വെക്കാന്നല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഓവർ ആയിട്ട് ലഗേജ് ഒന്നും പറ്റൂല. പിന്നെ ഇതിന്റെ അടിയിൽ ഒരു സിസ്റ്റം ഉണ്ട്, കണ്ടില്ലേ, മാറ്റിന്റെ അടിയിൽ നമുക്ക് സ്വർണം കടത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്വർണം കടത്താനുള്ള ഓപ്ഷൻ സുസുക്കി ഉണ്ടെന്നാണ്. സ്വർണം ആരും പോയി കടത്താൻ നിൽക്കണ്ട, സ്വർണം കടത്താനൊന്നല്ല. അതിന് ചെറിയൊരു അവിടെ ഒരു ഇത് കൊടുത്തു നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടാന്നുള്ള ഓപ്ഷന്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ ഓപ്ഷനാണ്, സീറ്റ് ചെയ്യുന്നത് റിക്ലൈൻ ചെയ്യാൻ പറ്റുമോ അവരുടെ. മാക്സിമം റിക്ലൈനിലാണോ, സോറി ഇത് മാക്സിമം റിക്ലൈനിലാണ്ടോ. നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്യാം, കണ്ടില്ലേ, ഇതിനെ ഫോൾഡ് ചെയ്യാം. അതെന്താ അതിന്റെ സംഭവം, ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് മറ്റേ ഫ്രണ്ട് നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഫോൾഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇത് കുറച്ചുകൂടി ഗ്യാപ്പ് കിട്ടി വെച്ചാൽ നമുക്ക് ഇവിടെ കുറച്ചുകൂടി ഗ്യാപ്പ് കിട്ടും. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം മാക്സിമം നമുക്ക് റിക്ലൈൻ ചെയ്ത് വെക്കട്ടോ. മാക്സിമം റിക്ലൈൻ ആണ് അല്ലേ. ഇപ്പം നമുക്ക് സാധാ ഒരു നോർമൽ ചെറിയൊരു സ്പേസ് നമുക്ക് ഗ്യാപ്പ് ഇവിടെ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഓവറായിട്ട് ലഗേജും കാണാൻ നമുക്ക് ഇവിടെ ഫില്ല് ചെയ്യാൻ പറ്റില്ല. പിന്നെ 6 സീറ്റർ SUV ആണെന്നുണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എല്ലാ വണ്ടിയിലും അധികം അങ്ങനെ തന്നെ വരല്. പിന്നെ ഇതിന്റെ ഓപ്ഷൻസ് ജസ്റ്റ് ക്ലോസ് ചെയ്യാം. ഇലക്ട്രിക് ആണോ ജസ്റ്റ് അറിയില്ല, ഞാൻ ജസ്റ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ സൈഡ് പ്രൊഫൈൽ നേരത്തെ കാർഡ് തന്നില്ല, ഇതാണ് സൈഡ് പ്രൊഫൈൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡയമെൻഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കട്ടെ. 1.5 ആണ്, നല്ല പവറുള്ള വണ്ടിയാണ്. പെട്രോൾ എഞ്ചിൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടോർക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതുണ്ടല്ലേ ഇവിടെ ഞാൻ പറഞ്ഞ 360° ക്യാമറ, എൻ്റെ ഇതുണ്ടല്ലേ അടിയിലാണ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നത്. 360° ഒരു ക്യാമറ പിടി, ഒരു ക്യാമറ ബാക്കിൽ വന്ന അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്രണ്ടിലും ടയർ അലോയും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, ഐ മീൻസ് ടയറും കാര്യങ്ങളൊക്കെ സൈസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. 195/16 തന്നെയാണ് സെയിം തന്നെ വരുന്നത്. ഇതുപോലെ തന്നെ ക്ലാഡിംഗ് ഉണ്ട്, അത്യാവശ്യം വിടുത്തിലെ ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ വരും. ഷോൾഡർ ലെൻസ് പക്ക ഷോൾഡർ ലെൻസ് കാര്യങ്ങളും കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വൈപ്പറൊക്കെ നോർമൽ ഓൾറെഡി വൈപ്പ് സാധാ വൈപ്പർ തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ ഇതുണ്ടല്ലേ പവർ ലെൻസ് കാര്യങ്ങൾ, ബോഡി ലെൻസ് നല്ല പവറായി കൊടുത്തത്, എത്രത്തോളം കാണുന്നുണ്ടല്ലോ ഇതിന്റെ കണ്ണില് കട്ട് ചെയ്താണ് കൊടുത്തിട്ടുണ്ടല്ലേ. പവർ ലെൻസ് ജസ്റ്റ് ബാക്ക് നിന്ന് കാട്ടിത്തരാം കണ്ടോ, ഇപ്പൊ മനസ്സിലാവണല്ലോ പവർ ലെൻസിന്റെ ആ ഒരു കട്ടിങ് ഉണ്ട്, നല്ലൊരു കട്ട് ചെയ്തിട്ടുള്ള ഒരു പവർ ലെൻസ് ആണ് കാര്യങ്ങളും കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നേരെ ഫ്രണ്ടില്, ഫ്രണ്ടാണ് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്, ന്യൂ ഡിസൈൻ ആയത് ഗ്രില്ലാണ് വരുന്നത്. ഫ്രണ്ട് ന്യൂ ഡിസൈൻ ആണ്, ഹ്യൂജ് ഗ്രില്ലാണ് ഇവിടെ വരുന്നത്, ഹ്യൂജ് ഗ്രിൽ പ്ലസ് ഹ്യൂജ് ലോഗ് ആണ് ഇവിടെ വരുന്നത് സുസുക്കിന്റെ. അതൊരു പ്ലാസ്റ്റിക് ഫിനിഷിലാണ് കൊടുത്തിരുന്നത്, പ്ലാസ്റ്റിക് ആണ്, ഇതൊക്കെ റബ്ബർ മോഡൽ എന്തുവാണ്. ആ വട്ടം പിന്നെ കണ്ടില്ല, ഇത് ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുത്തിന്, ഇതിനിടയിൽ ചെറിയൊരു സ്പ്ലിറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിന് അല്ലേ, ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുത്തിന്. അതുപോലെ തന്നെ നമ്മുടെ എയർ ഇൻടേക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിന്. ഇതാണല്ലേ ക്യാമറ ഉണ്ടല്ലേ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് ഇതാണ് അടിയിൽ വരുന്നത്. ഫോഗ് ലാമ്പിന് ഒരു വിഷയം എന്ന് വെച്ചാൽ ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, പ്ലാസ്റ്റിക് ക്ലാഡിങ്ങിന്റെ ഉള്ളിൽ തന്നെയാണ് ക്രോം വരുന്നത്. ഇത് തന്നെ വൈറ്റ് ലൈറ്റ് ആണ്, സാധാ ഫോഗ് ലാമ്പ് വരുന്ന വൈറ്റ് ലൈറ്റ് തന്നെയാണ്. പിന്നെ എയർ ഡാം കാര്യങ്ങളും കണ്ടില്ല, സിപ്പ് ലൈറ്റും സംഭവമൊക്കെ സെറ്റാണ്. ഇതിന് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ക്രൂസ് കൺട്രോളിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ വരുന്നത്. പിന്നെ ഇതാണ് ഹെഡ് ലൈറ്റ് വരുന്നത്, ഇത് LED ലൈറ്റ് ആണ് വരുന്നത്, കണ്ടില്ലേ. ഇതിൻ്റെ ഉള്ളിൽ ബൾബൊന്നും കാണലുണ്ടാവില്ല, ഇത് LED ലൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ DRLS ഉം കാര്യങ്ങളുണ്ട്, അത് LED വരുന്നത്. ഇൻഡിക്കേറ്റർ ഉണ്ട്, DRLS നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡയറക്റ്റ് റണ്ണിംഗ് ലാമ്പ് പ്ലസ് നമുക്ക് പാർക്കിംഗ് ലാമ്പ് ആയിക്കാണ്ട് യൂസ് ചെയ്യാം കേട്ടോ. അതാണ് DRLS വരുന്നത്. ആളോ വ്യത്യാസം ഒന്നും കാട്ടിത്തരാം, കണ്ടില്ലേ. ഇപ്പൊ ഡ്രസ് ക്രോസ് എടുത്തിട്ടുണ്ടാണ്, ഞാൻ അടുത്ത് കല്ലാകെ പോകാത്ത പെട്ടെന്ന് കാണൂല. അവിടെ ഡെലിവറി ഉണ്ട് വണ്ടിന്റെ, കണ്ടില്ലേ, അവിടെ ഡെലിവറി ഉണ്ട്. ആ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടെ ഒരു ബലേനം കണ്ട് നിർത്തിയിട്ടിരിക്കുന്നത്, അതിയാണ് എക്സ്ക്രോസ് കൂടെ നിർത്തിയിരിക്കുന്നത്. അതിന്റെ അടിയിലാണ് XL6 നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു സെറ്റായി വരുന്നത്. ഡയമെൻഷനും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ചെറിയൊരു ഡിസൈൻ എലമെന്റ് പറയാനുള്ളത് കണ്ടില്ലേ, ഒരു ചെറിയ ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു വെച്ചിരിക്കണേ. അപ്പൊ ഗൈസ് നമുക്ക് ഇതിന്റെ ഇന്റീരിയലേക്ക് പോകാം. ഗൈസ് റിക്വസ്റ്റൻസും കാര്യങ്ങളും നമുക്ക് ഇന്റീരിയലേക്ക് പോവാം. ഇന്റീരിയർ ഇതാണ് ഗൈസ്, ന്യൂ ഇന്റീരിയർ എന്റെ പൊന്നോ. അപ്പൊ ഇതാണ് ന്യൂ ഇന്റീരിയർ. അച്ഛനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അപ്പൊ ഗൈസ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 2022 XL6 ഇന്റീരിയറിലാണ്. അപ്പൊ അതിന്റെ പറയാനുള്ള വെച്ചാല് നല്ലൊരു വിസിബിലിറ്റി, ഞാൻ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നുണ്ടാവും, ഞാൻ ഹൈറ്റ് കണ്ടില്ല പൊന്നോ, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഫോർച്യൂണറിനെ ഹൈറ്റ് ഉണ്ടോ, ഫോർച്യൂണർ നമുക്ക് ബോണറ്റ് പക്കായിട്ട് കാണുന്നത്, ബോണറ്റിനെ കുറച്ചുകൂടി ഉയർന്നു കാണാനാണ് നമ്മൾ ഇരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇത് ഓട്ടോമാറ്റിക് വെർഷൻ ആണ്, ഞാൻ മാനുവൽ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല, ഇത് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടോ. അപ്പൊ ഏകദേശം ടോർക്ക് ഞാനൊക്കെ ഡയമെൻഷൻ ആയി കണ്ടത്, അതിൽ എല്ലാ ഡയമെൻഷനും ടോർക്കും കാര്യങ്ങളൊക്കെ ആണ് ഇതിൽ ഡിസ്പ്ലേ കണ്ട്, അതായത് ഓവർലാപ്പ് ആയിക്കാണ്ട് കൊടുക്കുക. പിന്നെന്ന് വെച്ചാൽ മൈലേജ് അത്യാവശ്യം ഉണ്ട്, 22 ഓട്ടോമാറ്റിക്കിന് പറഞ്ഞ മൈലേജ്, അതുപോലെ തന്നെ 21 മാനുവലിന് പറഞ്ഞ മൈലേജ്. അപ്പൊ 6 സ്പീഡ് ഓട്ടോമാറ്റിക് വരുന്നത്, അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവൽ ആണ് XL6 വരുന്നത്. അപ്പൊ ഗൈസ് നമുക്ക് ഇതൊന്ന് പൊളിച്ചു കൊണ്ടായാലോ, നേരെ ക്ലച്ച് ഒന്നും ഇല്ലാന്ന് വെച്ചാൽ ആദ്യം മറ്റേ സ്വിഫ്റ്റിന്റെ റിവ്യൂ ഉണ്ട് നിങ്ങളുടെ
സ്വിഫ്റ്റ് റിവ്യൂ റിവ്യൂ അല്ല എന്താ പറയാ ഡെലിവറി ആക്കാൻ വണ്ടി ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചു പോകും. അപ്പൊ ആ ഒരു ഡെലിവറി നമുക്ക് ഇതിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം, നമുക്ക് XL6 വേണമെങ്കിൽ പുതിയ കൊണ്ടുപോകുക ചെയ്യട്ടെ. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന് റിവ്യൂ ചെയ്ത വണ്ടിയാണ്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് പറയാനുണ്ടെങ്കിൽ തന്നെ ഹൈലൈറ്റ് നമുക്ക് ന്യൂ ഇൻഫോർട്ടെയിൻമെന്റ് ആണ്. അപ്പൊ ഫുള്ളി ഫീച്ചർ ലോഡർ വെഹിക്കിൾ ആണ്. ഞാൻ പറഞ്ഞില്ലേ 360° ക്യാമറ ഉണ്ട്, അതുപോലെ തന്നെ ടയർ പ്രഷർ വാർണിങ്ങും കാര്യങ്ങളും കൊടുത്തിരുന്നു. ന്യൂ ഗ്രില്ലാണ്, ന്യൂ അലോയ് ആണ്, അതുപോലെ തന്നെ അത്യാവശ്യം വീൽ ബേസും കാര്യങ്ങളൊക്കെ ഇന്നോഗ്രസിനേക്കാൾ ഒരു പൊടിക്ക് കൂടുതലാണ് ഇതിന്. 10 mm വീൽ ബേസ് ഇന്നോഗ്രസിനേക്കാളും കൂടുതലാണ്. അപ്പൊ നമുക്ക് വേറെ ഒന്നും പറയുന്നില്ല, കുറച്ച് ഇന്ത്യയിലും കാര്യങ്ങളും ജസ്റ്റ് പറഞ്ഞതരാം. ഇന്ത്യ ന്യൂ ഇൻഫോർട്ടെയിൻമെന്റ് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് കാണില്ല, മച്ചനെ കാണില്ലടാ. ഞാൻ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്നത് ഇതെങ്ങനെയാണ് വെച്ചാൽ, ഇവിടെ ചെറിയൊരു സ്വിച്ച് വരുന്നുണ്ട്, ആ സ്വിച്ച് നക്കിയിട്ട് ബ്രേക്ക് കുടിച്ചിട്ട് മാറ്റിയാലും സംഭവിച്ചു കാണില്ല അല്ലല്ലോ. അപ്പൊ ആയുസ് കണ്ടില്ലേ, ഇവിടെ ഒരു സ്വിച്ച് കണ്ടില്ല. ഈ സ്വിച്ച് ആക്കിയിട്ടാണ് സാധാരണ മാറ്റില്. ചിലതൊന്നും അങ്ങനെ വരില്ല, എന്നാ ചിലത് അങ്ങനെ വരും ചെയ്യും. പിന്നെ ഇതാണ് AC, അതായത് ഇൻഫോർട്ടെയിൻമെന്റ്. ഇത് ഫേക്ക് ആണ് കേട്ടോ, ഇത് നിങ്ങൾ ആരും AC ഫ്ലോയിന്റെ ഇതാണെന്ന് കെട്ടിത്തിരിക്കേണ്ട. AC സ്പ്ലിറ്റിംഗ്, അതായത് ആ വിൻഡ് ഫ്ലോന്റെ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ ഓപ്പണിംഗ് ഇതും. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പണിംഗ് ആണ്, ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് ഉണ്ട്, ഒരു ഡിസൈൻ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് വിട്ടെന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് AC ആണ് തോന്നും, ലൈറ്റ് അടിച്ചുകൊണ്ടിങ്ങനെ തോന്നുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് AC കംപ്ലീറ്റ് AC ആണ് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ ചെറിയൊരു AC കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇവിടെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല അത്യാവശ്യം റൂമിംഗ് ആട്ടോ, ഞാൻ AC പോലെ സിയാസിന് പറഞ്ഞ മാതിരി അത്യാവശ്യം കുറച്ചുകൂടി റൂമിംഗ്, പ്ലെഞ്ച് ഓഫ് റൂമിന്റെ സംഭവമാണ് വരുന്നത്. വിസിബിലിറ്റി ഉണ്ട്, നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റീരിങ് ഞാൻ കാട്ടിത്തരാം, അച്ഛനാ സീറ്റ് ഒന്ന് ബാക്കി കേട്ടോ ആ പോണു ബാക്കി. പിന്നെ കണ്ടില്ലേ ഫ്ലാറ്റ് ബോട്ടം സ്റ്റീരിങ് ആണ് അതിൽ വരുന്നത്, കണ്ടില്ല ഫ്ലാറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇത് നമ്മൾ സാധാ ഒരു ഇപ്പോൾ സിറ്റിലൊക്കെ കണ്ട പോലെ തന്നെ തന്നെയാണ് വരുന്നത്. ഫ്ലാറ്റ് ബോട്ടം ആണ് സ്റ്റീരിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ലെതർ റാപ്ഡും ആണ് വരുന്നത്, കണ്ടില്ല ലെതർ റാപ്ഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതാക്കുന്നത് ഇവിടെ പെഡൽ ഷിഫ്റ്റർ ഉണ്ട്, പെഡൽ ഷിഫ്റ്റർ കണ്ടില്ലേ, പ്ലസ് മൈനസ്, നമുക്ക് ഗിയറിന് പകരം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻഫോർട്ടെയിൻമെന്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കുന്ന വയർലെസ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റീരിങ് ഇനി ഡിസൈൻ ഒന്നുമില്ല, ഇതൊക്കെ നമ്മൾ ബാലനിൽ കണ്ടാതെ ഡിജിറ്റൽ സ്ക്രീനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നുള്ളൂ. ഇതൊക്കെ ബാലനിൽ കണ്ടാതെ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെ ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഇൻഫോർട്ടെയിൻമെന്റ് പറഞ്ഞ ന്യൂ ഇൻഫോർട്ടെയിൻമെന്റ് ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിയാസിൽ പറഞ്ഞാക്കി, ഇതൊരു ഒരു ഒരു പ്രീമിയം ലുക്ക് കിട്ടണില്ലേക്ക്, സാധാ ഒരു നോർമൽ കീ വരുന്നത് ഇതിന്. പിന്നെ ഇതൊന്നും പിടിച്ചടാ, സിയാസിനേക്കാളും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൽ, കുറച്ച് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും നോക്കണ്ട. അപ്പൊ അതാണ് കീ വരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല ആ കീന്നെ ഒരു അതാണ് കുറച്ചുകൂടി പ്രീമിയം ലുക്ക് തന്നെ. ഇതൊരു എനിക്ക് പേഴ്സണലി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വെച്ചാൽ സിയാസിൽ ഇത് വരുന്നുണ്ട്, എന്താ പറയാ, കർച്ചണും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് ടൈൽ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇലക്ട്രിക് അല്ല, സോറി, നമുക്ക് കീമേ പ്രസ് ചെയ്ത് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിൽ ആ ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല, സംഭവം നോർമലാണ് വരുന്നത്. ഇനി നമുക്കിത് ഉള്ളിലേക്ക് എടുത്തില്ല. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ സിസ്റ്റം ആണ്, ഇതൊക്കെ റോട്ടർ സ്വിച്ചും കാര്യങ്ങളും കണ്ടില്ലേ, ഇതൊക്കെ സംഭവം സെറ്റാണ്. ഇവിടെ ചെറിയൊരു ഡിജിറ്റൽ സ്ക്രീൻ ഉണ്ട്, അവിടെ നമ്മൾ ഡിജിറ്റൽ സ്ക്രീൻ അങ്ങനെ കണ്ടില്ല എന്ന് തോന്നുന്നു സിയാസിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് AC കൺട്രോൾസ്, ഓട്ടോ കൺട്രോൾസ്, അതുപോലെ തന്നെ ഫ്രണ്ട്ക്ക് റിയർക്ക് കിടാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹൈലൈറ്റ് ഫീച്ചർ എന്ന് വെച്ചാൽ ഇത് കാർബൺ ഫൈബർ അല്ല, അതൊരു മോഡൽ, ഒരു വുഡൻ ഫിനിഷ്, വുഡണ് ഫിനിഷ് ചോദിക്കുന്ന ഒരു കളറാണ്. ഇത് വുഡൺ കളറല്ല, ഒരു എന്ത് കളറാണ് അപ്പോൾ ഇത് പറയാം, എന്തോ ഒരു കളർ, ഇതിന്റെ കളർ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയുന്നില്ല. പിന്നെ ഇതാണ്ട് ബ്രഷ്ഡ് അലൈൻമെന്റ് ഫിനിഷും കാരണം കൊടുത്തിട്ടുണ്ട്. ഇതാ ആ തലക്ക് മുതൽ ഇടാം, കാണില്ലടാ, ആ ഡോറിന്റെ എൻഡ് മുതൽ ഇതാ ഈ ഷെയറിംഗിന്റെ ഇതുവരെ നമുക്ക് ഇവിടെ ഒരു വുഡൻ പാനലിന്റെ ഫിനിഷും അതിന്റെ ബ്രഷ്ഡ് അലൈൻമെന്റ് ആണ്. പിന്നെന്താന്ന് വെച്ചാൽ ഇതൊരു ബ്ലാക്ക് ഇന്റീരിയർ ആണ് വരുന്നത്, സീറ്റും ഇവിടെ ഇതൊക്കെ ബ്ലാക്ക് ഇന്റീരിയർ വരുന്നത്. ബ്ലാക്ക് ഇന്റീരിയർ എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, ബ്ലാക്ക് ഇന്റീരിയർ ആണ്. ഇവിടെ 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 ബ്ലാക്ക് ആണെങ്കിൽ കുറച്ചുകൂടി ലക്ഷറി ഫീൽ ഉണ്ടായെന്ന് തോന്നിയു. ഇവിടെ ബ്ലാക്ക് അല്ല എന്നാലും ഒപ്പല്ല, സെറ്റ് ആക്കി എടുക്കുക. പിന്നെന്താ വെച്ചാൽ ഹൈലൈറ്റ് ഫീച്ചർ ഒന്ന് കാണിച്ചു തന്നാൽ, ഇവിടെ വേറെ സംഭവം ഉണ്ട്. ഈ സംഭവം എന്താ വെച്ചാൽ ഇതുണ്ട്, ഇത് കണ്ടോ, ഇത് വരുന്നത് അപ്പുറത്താണ് AC ഇത് വരുന്ന ഫ്ലോ വരുന്നത്. ഇവിടെ നമുക്ക് അതിന്റെ ഒരു ചെറിയൊരു ഹോളും കാര്യങ്ങളൊക്കെ ആണ്. ഇപ്പുറത്തുകൂടെ AC വരൂല എന്നാ തോന്നുന്നത്, അപ്പുറത്തേക്ക് AC എന്നാലും അപ്പുറത്തേ വരുള്ളൂ. ഇതെന്താ കൊടുത്ത് എനിക്കറിയില്ല, ഇത് ചിലപ്പോൾ ഇവിടെ എങ്ങനെയാലും സർക്കുലേറ്റ് ചെയ്യാൻ എന്തെങ്കിലും കേൾക്കാം. പിന്നെ സീറ്റ് സംഭവം ഫേക്ക് ലെതർ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, സീറ്റിന്റെ ക്വാളിറ്റി പക്ക ക്വാളിറ്റിയാണ്, കണ്ടില്ലേ, ഫേക്ക് ലെതർ ആണെന്നുണ്ടെന്നെങ്കിൽ ഒരു ലെതർ രൂപത്തിൽ തോന്നിക്കുന്നതാണ് വരുന്നത്. പിന്നെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ നോർമൽ കാറിൽ അന്ന് കണ്ട പോലെ തന്നെ വെസ്റ്റ് കണ്ടില്ലേ, ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇത് വെച്ച് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു വുഡൻ പാനലിന്റെ ഡിസൈൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലോക്ക് സെന്ററിൽ ലോക്ക് ചെയ്യാൻ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഓഫ് കട്ട് ഓഫ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പറയുന്നത് എന്താ വെച്ചാൽ 360° ക്യാമറിന്റെ വ്യൂ ആണ്, അത് നമുക്ക് ഓണാക്കും ചെയ്യാം, ഓഫ് ആക്കും ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് കാട്ടി തരട്ടെ അത് ഓണാക്കുമ്പോൾ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ചെറിയൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളുണ്ട്, 12 volt സോക്കറ്റ് ഉണ്ട്. ഇത് വയർലെസ് പാഡ് അല്ലത്, ഇത് വയർലെസ് ഇതിൽ വരുന്നില്ല എന്ന് തോന്നുന്നു, വയർലെസ് അല്ലത്. പിന്നെ 12 volt സോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ക്ലബ് ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്, ചെറിയൊരു ക്ലബ് ബോക്സ് ഉണ്ട്.
പിന്നെ ഇവിടെ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഫയൽ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിറച്ച് ബലൂൺ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഡെലിവറി കഴിഞ്ഞ വീഡിയോ ആണ്, ഏഷ്യ ഡെലിവറി കഴിഞ്ഞ വീഡിയോ അല്ല, ഡെലിവറി കഴിഞ്ഞ വണ്ടിയാണ്, അതായത് റിവീൽ ചെയ്ത വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതേക്കണേ ക്ലച്ച് ഒന്നും ഇല്ല, ഓട്ടോമാറ്റിക് ആണ്, ബ്രേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ കാട്ടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തരാം. ആ ഷെയറിംഗ് ഒക്കെ സെറ്റാണ്. പിന്നെ ഇതൊക്കെ ഓട്ടോ ലൈറ്റ് ആട്ടോ. പിന്നെ 360 ക്യാമറ ഉണ്ട്. ഇതാക്കണേ ഇഗ്നിഷൻ സ്വിച്ച് ഓൺ ആക്കി നമുക്ക് ഇൻഫോർട്ടൈൻമെന്റ് ഓണാകും. ഐഷോൾ നബടി അല്ലാതെ ഷേക്ക് ചെയ്യണ്ട. അപ്പൊ ഗൈസ് ഇതാണ് ഇൻഫോർട്ടൈൻമെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒന്ന് ഓണാകുമോ? ഹലോ, ഇപ്പൊ ഓണാകും. പിന്നെ കുറച്ച് വേണം, എന്തൊരു ടൈം എടുക്കണറി, ഇത്ര ടൈം ഒന്നും എടുക്കണ്ടില്ലേനു, കുറച്ചൊക്കെ ടൈം എടുക്കാം. പിന്നെ ഇതില് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. പ്ലസ് മൈനസ്, അതുപോലെ തന്നെ ഓഫ് ചെയ്യാന് വോയിസ് കമാൻഡ്, മ്യൂസിക്, ഫോണ്, ഹോം, ഇതാണ് സിസ്റ്റം വർക്കുന്നത്. ഇതിന് വൈഫൈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ പേര് ഡിവൈസ്, ഇതിപ്പോ ഇറങ്ങിയാണ്, ഇത് നമുക്ക് കണക്ട് ചെയ്യാം, സ്മാർട്ട് ഫോണ് ലിങ്ക് നമുക്ക് കണക്ട് ചെയ്യാം. അതിനോട് ചെറിയത് വെന്റിലേറ്റർ സീറ്റിന്റെ ഓപ്ഷൻ ആട്ടോ, ഞാൻ പറയാൻ മറന്നു. വേറെ ഹൈലൈറ്റ് ഫീച്ചർ എന്താ വെച്ചാൽ സീറ്റൊക്കെ ഫുള്ള് വെന്റിലേറ്റഡ് ആണ്. ഇത് ഫുൾ ഓപ്ഷൻ ആട്ടോ, ഫുൾ ഓപ്ഷൻ അല്ലാത്തതിൽ വെന്റിലേറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് ബേസ് മുതലേ വെന്റിലേറ്ററും 360 ക്യാമറ ഉണ്ടോന്ന്. പിന്നെ 4 എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇൻഫോർട്ടൈൻമെന്റ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നതിൽ ഈ നാവിഗേഷൻ എനിക്ക് ഡയറക്റ്റ് കാണാനല്ല. ഇതിൽ ഫ്യൂൽ റേഞ്ച് അതുപോലെ തന്നെ ഇതാണ്ടോ വെഹിക്കിൾ ഡാറ്റ ഒക്കെ കാണിക്കുന്നുണ്ട്. അതാണ് ഇത് ഇൻഫോർട്ടൈൻമെന്റ് കാണുന്നുണ്ടോ, നല്ല ഷോർട്ടൊക്കെ ആണല്ലോ. വെഹിക്കിൾ ഡാറ്റ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ പിന്നെ വന്നതിലില്ലേ, പിന്നെ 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 അതിൽ വന്നതില്ലേ, വെഹിക്കിൾ ഡാറ്റ ഇതൊക്കെ നോട്ട് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്ന കണക്ഷൻ ചെയ്യേണ്ടി വരാൻ സാധ്യതയുണ്ട്. ആ കണക്ട് ചെയ്താൽ നമുക്ക് സെറ്റ് ആവും തോന്നി. അതുപോലെ തന്നെ ഈ കണക്ട് ചെയ്താലേ എനിക്ക് തോന്നുന്നുള്ളൂ നമുക്ക് ഗൈഡ്, ക്യുക്ക് ഗൈഡ്, അതായത് നാവിഗേഷനൊക്കെ എനിക്ക് തോന്നുന്നത് കണക്ട് ചെയ്താലേ വരുള്ളൂ എന്ന് തോന്നുന്നു. അല്ല ഇവിടെ ഒന്നും കാണില്ല. പിന്നെ ടൈം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കണ്ടു വേണ്ട, ഇനി ഇൻസ്ട്രുമെന്റ് കസ്റ്റമർ മാറി കൊടുക്കും കൊണ്ടു. അപ്പൊ ഗൈസ് വേറെ എന്ന് വെച്ചാൽ ഇതുണ്ടല്ലേ, ഇത് വെന്റിലേറ്റഡ് സീറ്റ് ആട്ടോ. വെന്റിലേറ്റഡ് സീറ്റിന്റെ സംഭവമാണ് തരുന്നത്. അതുണ്ടല്ലേ, നമുക്കിതൊക്കെ നല്ല യൂസ്ഫുൾ ആട്ടോ. നമുക്ക് തണുപ്പ് കാലത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിന്റെ ഉള്ളിൽ കൂടെ വിൻസ് വരും, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാറ്റ് വരും. തണുപ്പ് കാലത്ത് നമുക്ക് ചൂടാക്കും ചെയ്യാം, അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് തണുപ്പ് കാലത്ത് വേണമെന്നുണ്ടെങ്കിൽ ചൂടാക്കും ചെയ്യാം, ചൂട് കാലത്ത് വേണമെങ്കിൽ തണുപ്പാക്കും ചെയ്യാം. നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇങ്ങനെ കുറച്ചാൽ തണുപ്പ് കൂടും, ഇങ്ങനെ കൂട്ടിയാൽ എന്നിട്ട് കൂട്ടിയാൽ തണുപ്പ് കൂടും, എന്നിട്ട് കുറച്ചാൽ തണുപ്പ് കുറയും. ആ വെന്റിലേറ്റർ സീറ്റിന്റെ കൺട്രോൾ ആട്ടോ ഇവിടെ വരുന്നത്. ഇതാണ്ടല്ലേ സ്വിച്ച്. പിന്നെ ഇഗ്നിഷൻ സ്വിച്ച് ഒന്നുകൂടി ഓണാക്കി നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാം. പിന്നെ ഇതില് ഫ്യൂ ലെവൽ ഞാനേ, ഞങ്ങൾ വണ്ടി എടുക്കണില്ല ജൈനിക്കല്ലേ. ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്, ഇതെന്താ എക്കോണമി ഓപ്ഷനോ എന്താണോ അറിയില്ല. സ്പോട്ട് മോഡും കാര്യങ്ങളും ഇതിൽ കാണില്ല. സ്വിഫ്റ്റ് ലോക്ക് ഉണ്ട്, അതായത് നമുക്ക് ഗിയർ സ്വിഫ്റ്റ് ലോക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, സ്വിഫ്റ്റ് ലോക്ക് ഇത് പ്രസ് ചെയ്ത് നമുക്ക് പിന്നെ സ്വിഫ്റ്റ് മാറൂല. ഇപ്പൊ പാർക്കിങ്ങിലാണ് വണ്ടി വരുന്നത്. ഇപ്പൊ എ സി ഇട്ട് പാടിയിട്ടാക്കും. ഇപ്പൊ പാർക്കിങ്ങിലാണ് വണ്ടി വരുന്നത്. ഇവിടെ നമുക്ക് ടയർ പ്രഷറിന്റെ വാർണിംഗ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഫ്യൂവൽ ലോ ആണെന്ന് കാണിക്കുന്നുണ്ട്, സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറെ വാർണിങ്സ് ഉണ്ട്. ഇപ്പൊ ഉണ്ട് ബാറ്ററി ചാർജ് കാണിക്കുന്നുണ്ട്. അപ്പൊ ചാർജ് ചെയ്തിട്ടുണ്ട് വണ്ടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്യൂവലിന്റെ വാർണിംഗ് നമുക്ക് ഇതിൽ സെറ്റായി കാണും. ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നാടെ പ്രഷർ കുറഞ്ഞാൽ പെട്ടെന്ന് വാർണിംഗ് വരും, ടയർ പ്രഷർ കുറവാണെന്ന് കാണാൻ വാർണിംഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ എഞ്ചിന് മോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിന്. പിന്നെ ഇപ്പോ അതില് മൂഡ് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇവിടെ വേറെ കുറെ ഇൻഫർമേഷൻ കാര്യങ്ങളുണ്ട്, ഫ്യൂവൽ എക്കണോമിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കിത് ഓടിക്കാൻ കിട്ടിയില്ല, നമുക്കിത് ഓടിച്ചാലൊക്കെ പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഓടിക്കാൻ കിട്ടും എന്ന് കരുതുക. അപ്പൊ ഇതാണ് സമ്മർ സെറ്റിന്റെ. പിന്നെ ഓട്ടോ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഓട്ടോ വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ. ഓട്ടോ വൈപ്പർ ഇല്ലേ, ഓട്ടോ ലൈറ്റ് മാത്രമേ ഉള്ളൂ, ചേ മൂഞ്ചിപ്പിച്ചാലോ. അപ്പോ ലോ ഫ്യൂവൽ വാണി. പിന്നെ നമുക്ക് ഇതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോ ഇത് ആ ഓണാക്കിയത് പാസഞ്ചർ സൈഡിലാട്ടോ. അതായത് കണ്ടോ സൗണ്ട് കേൾക്കുന്നുണ്ട് എനിക്കറിയില്ല, കണ്ടോ ഇവിടെ നിന്നൊക്കെ നല്ല ഫ്ലോ വരുന്നുണ്ട്, ഇവിടെയൊക്കെ നല്ല ഫ്ലോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഓഫാക്കിയാൽ ഓഫാക്കി കുറക്കുക, കുറഞ്ഞു പോയി. ഇനി നമുക്ക് നേരെ ഇപ്പുറത്ത് ഇഞ്ച സൈഡ്, അതായത് ഞാൻ ഇരിക്കണ പേര് ഡ്രൈവർ സൈഡിൽ നമുക്ക് ഓണാക്കാം. ഇപ്പൊ സൗണ്ട് വരും കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട് എനിക്കറിയില്ല, കണ്ടോ. അതിനുള്ള നല്ല തണുപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ബാക്കിൽ ഇതാ ഈ സ്ഥലത്ത് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എ സി ഒക്കെ കണ്ടില്ല, നല്ല സെറ്റാണ് വരുന്നത്. അപ്പോ അത് ഇതേമാതിരി നമുക്ക് കുറക്കും ചെയ്യാം, കൂട്ടും ചെയ്യാം, പിന്നെ നേരെ ഓഫാക്കാം. ഇപ്പൊ നമുക്ക് വണ്ടി ഓഫാക്കി. അതുപോലെ തന്നെ ഐ നല്ല സുഖമുണ്ട്, പുറത്തിറങ്ങിയതില്ല ആ തണുപ്പാണ്. പിന്നെ ഇവിടെയൊക്കെ എല്ലാം കാര്യങ്ങൾ സെറ്റാക്കിയതന്നില്ല. പിന്നെ ഇവിടെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞു ആമ്രസിന്റെ എന്താ ആമ്രസ് എല്ലാത്തിനും ചെറുതായി ചെറുതായി വരികയാണ്, സംഭവം എനിക്കറിയില്ല. ഇതിന്റെ ഉള്ളിൽ എന്താ ഇതിന്റെ ഉള്ളിൽ എന്തുണ്ട് പറച്ചോനെ, ഒരു പേഴ്സ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. ആമ്രസൊക്കെ ചെറുതായി ചെറുതായി വരുന്നുണ്ട്. സ്ലൈഡബിൾ ആണോ, സ്ലൈഡബിൾ ആണ്, എന്താ എനിക്കറിയില്ല. അപ്പൊ സംഭവം ഉണ്ട്, വിസിബിലിറ്റി ഒക്കെ പക്ക വിസിബിലിറ്റി ആണ്. 360 ക്യാമറ കാട്ടിത്തരാൻ മറന്നില്ലേ, ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, ഒന്നുകൂടി ഓണാക്കി തരാം. ഒന്ന് പിടിച്ചോടെ ക്യാമറ ഒന്ന് കാട്ടിത്തരണം, ഒന്ന് ഓണാൻ കുറച്ച് ടൈം എടുക്കും, ഞങ്ങളൊന്നും ഇറങ്ങി ചേട്ടാ. അപ്പത്തേന്
അപ്പൊ ഗൈസ് ഇപ്പൊ പാർക്കിങ്ങിലാണ്, ഞാൻ ജസ്റ്റ് റിവേഴ്സ് ഇട്ട് കാട്ടിത്തരാം. ണ്ടോ ഇപ്പൊ 360 degree ക്യാമറയാണ് ഇപ്പൊ കാണുന്നത്, കണ്ടില്ലേ? ഇപ്പൊ വണ്ടിന്റെ ഓൾ ഓവർ സൈഡ് നമുക്ക് കാണണ്ട്, നമുക്ക് ആംഗിള് ഇതൊക്കെ സെൻസറും കാര്യങ്ങളൊക്കെയാണ്, കണ്ടില്ലേ? ഇത് നമുക്ക് ഓരോ ആംഗിൾ വൈസ് നമുക്കിത് മാറ്റി മാറ്റി കൊണ്ടുവരാം. അത് വേറെ ആംഗിളിന്ന്, അതുപോലെ തന്നെ ഇത് വേറെ ആംഗിളിന്ന്. സംഭവം സെറ്റത് ഇങ്ങനെ ചെക്ക് സറൗണ്ടിങ് കുറച്ച് പറ്റി, ഇങ്ങനെ സ്വൈപ്പ് ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് സെൻസർ ഓൺ ആക്കുമല്ലോ ഓഫ് ആക്കലാണ്. അപ്പൊ ഇതാണ് 360 degree ക്യാമറ കേട്ടോ, കണ്ടില്ലേ? ഇത് വണ്ടിന്റെ ആൾ ഓഫ് ടോപ്പ് വ്യൂ ആണ്. ഇപ്പൊ ഈ ഒരു മാറ്റിലാണ് നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലാക്ക്. ഇപ്പൊ കണ്ടേ മുന്നിൽ എക്സ്പോസിന്റെ ടയറാണ് കാണുന്നത്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ പോണതിനനുസരിച്ച് നമുക്ക് സെറ്റപ്പ് ആക്കാം. 360 degree ക്യാമറ അതുപോലെ നമുക്ക് ഇവിടെ ഓഫ് ആക്കാം. അതില്ലേ, ഇപ്പൊ നമ്മളിത് ചെക്കിങ് കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ നടന്നു പോകണ്ട് ഭൂമിയിൽ പോണക്കില്ല. അതുപോലെ തന്നെ കണ്ടല്ലേ ചെക്കിങ് സറൗണ്ടിങ് ഫോർ സേഫ്റ്റി. നമ്മ 3D ആണ്, വൈറ്റ് നല്ല വണ്ടി വണ്ടി ബ്ലൂ ആണ്. പക്ഷെ എന്നാലും നമുക്ക് ഇതിന്റെ ചുറ്റോറം കാണുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ആംഗിൾ മാറ്റി വെക്കാൻ കണ്ടില്ല. ഇതിപ്പോ എന്താ അടിയാണ്, ആഹാ നല്ല രസമുണ്ട്. അത് നമുക്ക് പോസ്റ്റ് ചെയ്യൊക്കെ ചെയ്യാം. അതുപോലെ ബാക്ക് അടിച്ച സിസി ഓഫ് ആക്കി ചെയ്യാം. പിന്നെ നമുക്ക് വണ്ടി ഇങ്ങനെ ഓഫ് ആക്കാം. നല്ല ഏസി ഒക്കെ ഇട്ടാണ്, എണ്ണ അയച്ചിട്ടുണ്ട്, എണ്ണ അല്ലാത്തനല്ല. അപ്പൊ ഫ്രണ്ട് ഓൾ ഓവർ നമ്മൾ സെറ്റ് ആക്കി ചെയ്യാൻ പറ്റുന്ന സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്. ഇതൊക്കെ നമ്മൾ നോർമലി കാറിൽ കാണുന്ന പോലെ തന്നെയാണ്, ഇതൊക്കെ നോർമലി കാറന്നെയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വെഹിക്കിൾ ഇൻഫർമേഷൻ. ഫ്രണ്ട് വരുന്നത് ഞാൻ പറഞ്ഞ 1.5 പെട്രോൾ ആണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് വരട്ടോ. ആണോ? അപ്പൊ ഗായ്സ് ഇതാണ് വരുന്നത്. എന്ത് ക്യാപ്റ്റൻ സീറ്റ് ആണ് വരുന്നത്, 6-seater ആണ് വണ്ടി വരുന്നത് കേട്ടോ. ഉള്ളി കയറാ, പുറത്ത് പാട്ടാണ്. ഇപ്പൊ നമ്മള് ബാക്ക് സീറ്റിൽ എത്തി, അതായത് 6-seater ആണ്. നമുക്ക് 4 പോവാണെന്നുണ്ടെങ്കിൽ, അതായത് 4 പോവാണെന്നുണ്ടെങ്കിൽ ബാക്ക് 2 ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ലഗേജ് ഒക്കെ അവിടെ കീപ്പ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് പോവാണെന്നുണ്ടെങ്കിൽ ലഗേജ് നമുക്ക് വെക്കാൻ പറ്റില്ല, ലഗേജിന് ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷെ എന്തായാലും നമുക്ക് 6-seater നല്ല സസ്പെൻഷൻ ഒക്കെ ആണ് നമ്മള് ഇവര് പറഞ്ഞത്. എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം കുറച്ചുകൂടി മെച്ചപ്പെട്ട് അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട് മാതിരി. അപ്പൊ നല്ല കുഷനും കാര്യങ്ങളൊക്കെ കേട്ടോ, നല്ല സുഖമാണ് ഇരിക്കാൻ. ഇവിടെ കുറച്ചുകൂടി ഒരു ഇത് കണ്ടില്ല, ഒന്ന് എടുത്തുകൊണ്ട് കാണാം. ഇതിന്റെ കുഷനൊക്കെ കണ്ടില്ലേ, നല്ലൊരു ഉള്ളിൽ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആട്ടോ. ഇതിന് ചാരിക്കാൻ നല്ലൊരു സുഖമുണ്ട്. അതായത് ഇവരൊക്കെ നല്ലോണം ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് കണ്ടാണ് ഇതിന്റെ ഏത് വരുന്നത്, ആമർശം കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടില്ലേ. കണ്ടു ഇൻഡിവിജ്വൽ ആണ് നമുക്ക് സെപ്പറേറ്റ്. അതുപോലെ തന്നെ പണി കൊടുക്കാം, പിന്നെ ചെറിയ ലെതർ ടച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ അല്ലേ. ചെറിയ ലെതർ ടച്ച് ഉണ്ട്, സൺബ്ലൈനും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഗംഭീരമായിരുന്നു. സൺബ്ലൈൻ ലക്ഷ്യ VIP ലക്ഷറി സീറ്റ്. അപ്പൊ നമുക്ക് ഇന്നോഗ്രിസ്റ്റക, അപ്പൊ പാവങ്ങളുടെ ഇന്നോഗ്രിസ്റ്റമാണ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഇന്നോഗ്രിസ്റ്റക്ക് ഒരു 10-35-38 lakh കൊടുക്കണായിരുന്നു, ഇവിടെ ഒരു 17 lakh കൊടുത്ത് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി കിട്ടും. അതിനേക്കാൾ 10 mm വീൽ ബേസ് കൂടുതലായ വണ്ടി ഇന്നോവനെ. കുറച്ച് വീൽ ബേസ് എന്ന് ഉദ്ദേശിച്ചത് വണ്ടിന്റെ അടിയിന്റെ ഒരു ഇതുണ്ടാവില്ല, ഈ ഉള്ളത് ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അതാട്ടെ വീൽ ബേസ് എന്ന് ഉദ്ദേശിച്ചത്. അപ്പൊ ഇന്നോവസ് 10 mm കൂടുതലാണ്. പിന്നെ ക്യാപ്റ്റൻ സീറ്റ്സ് വരുന്നത് VIP സീറ്റ് ആണ് വരുന്നത്, കണ്ടില്ല. നമുക്ക് അവിടേക്ക് ഇരുന്ന് ഈ മന്ത്രിമാരൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പാവങ്ങളുടെ 7-seater, അതായത് ഫാമിലി വണ്ടി ആണെന്നുണ്ടെങ്കിൽ 7-seater അല്ല. ബെഞ്ച് സീറ്റ് ഇതിലുണ്ടോ നമുക്ക് ഒരു ഓപ്ഷൻ അറിയില്ല. 6-seater ആണ് വണ്ടി വരുന്നത്. ബെഞ്ച് സീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 7-seater ആക്കാം. പിന്നെ നമുക്ക് ഇത് ഫോൾഡ് ചെയ്യാത്തതിന്റെ ഉള്ളിൽ കൂടെ പോകാം, അത് കണ്ടില്ലേ. ഇവിടെ ചെറിയൊരു പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോൾഡ് ചെയ്യാതെ നമുക്ക് ഉള്ളിൽ കൂടെ പോവാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹൈലൈറ്റ് AC ആണ് കാട്ടിരുന്നത്. ഇവിടെ AC വിൻസ് ഉണ്ട് കേട്ടോ, ഞാൻ കാട്ടിത്തരാം. കണ്ടില്ലേ, ഇവിടെ ഇനി AC കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിങ്ങനെ ഇവിടെ ഫ്ലോ കൂട്ടാം, അതായത് നമുക്ക് ഇതിന്റെ ഫാനിന്റെ അഡ്ജസ്റ്റ്മെന്റ് കൂട്ടാം, ടെമ്പറേച്ചർ കൂട്ടാൻ പറ്റില്ല. ഫാൻ കൂട്ടാം, അതുകൊണ്ട് 1, 2, 3, 4 വിൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ട് കണ്ടില്ല, നല്ല പക്കയാണ് വരുന്നത്. അതുപോലെ തന്നെ ലെഗ് റൂമിനകത്ത് മാക്സിമം നേരത്തെ ബാക്ക് കിട്ടിയിട്ട് മാക്സിമം ബാക്ക് ഇട്ടിട്ട് കണ്ടില്ല, നല്ല ലെഗ് റൂം ഉണ്ട്. പിന്നെ തൈ സപ്പോർട്ട് പക്കയാണ്, ഇല്ല പറയല സിയാസിനേക്കാളും കുറച്ചുകൂടി പക്കയാണ് തൈ സപ്പോർട്ട്. പിന്നെ കണ്ട സൈഡ് വിസിബിലിറ്റി കണ്ടില്ല, നല്ലൊരു ഹയർ പൊസിഷനിലാണ് ഇതിന്റെ ഇതൊക്കെ വരുന്നത്. നല്ല ഹയർ പൊസിഷനിലാണ് നമ്മൾ സീറ്റിംഗ് ഇതൊക്കെ വരുന്നത്. ഇപ്പം ബലൂണൊക്കെ എടുത്ത് കൊടുക്കാൻ പോണേ. അപ്പൊ ഇതാണ് ഫ്രണ്ട് വിസിബിലിറ്റി ആയിട്ട്. ഫ്രണ്ട് വിസിബിലിറ്റി ഒക്കെ ബലൂ മതിലെട്ടി മൂടിയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത്, കണ്ടില്ലേ, സംഭവം സെറ്റാണ്. പിന്നെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, ചെറിയ വുഡൻ ഫിനിഷും കാര്യങ്ങളൊക്കെ കൊടുത്തേ. പിന്നെ ബാക്കില് നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം. ബാക്കില് ഞാൻ പറയുമ്പോളേ അടിപൊളിയാണ്, ഞാൻ ബാക്കിൽ ഇങ്ങനെ കയറത്തെ കേട്ടോ. സീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, ഇത് കണ്ടില്ലേ. ഇവിടെ ഒരു കപ്പോൾട്ട് പറയുന്നത് പൊന്നോതാണ്ട് മാക്സിമം മുന്നിൽ കിട്ടു. ഇത് വലിച്ച മുന്നിൽ വലിച്ചു. എന്റെ മോനെ സീന്, ഇതാണ് വേണ്ടിയത് എല്ലാ ലക്ഷറി വാഹനങ്ങൾക്കും. ഇത് ലോങ് ജേണിക്കും കംഫർട്ട് ആവുന്ന ഉറപ്പ്. ബാക്കൊന്നും ഒന്ന് എടുത്താ അച്ഛനെ ബാക്കൊന്ന്.
അപ്പൊ ഗായ്സ് ഇത് ലോങ് ജേണിക്ക് കംഫർട്ടായി പക്ക വണ്ടിയാണ്. കാരണം എന്താ വെച്ചാല് സാധാരണ നമ്മൾ സെവൻ സീറ്റർ എന്ന് പറയുമ്പോൾ ഒന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റിനോട് ചേർന്ന് നിൽക്കും, നമ്മളെ കാല് ചെസ്റ്റിനോട് ചേർന്ന് നിൽക്കും, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലൊക്കെ തൈ സപ്പോർട്ടോ ഒന്നെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് സെറ്റ് ആകണം. ഇത് അതൊന്നും അടുത്ത് മാക്സിമം മുന്നിൽ കിട്ടാല് നമുക്ക് കണ്ടില്ല. ഇഞ്ച് ഹൈറ്റ് ഏകദേശം 172 സെന്റിമീറ്റർ ആണ് ഞാൻ ഉള്ളത്, 1 മീറ്റർ 72 സെന്റിമീറ്റർ ആണ് ഇഞ്ച് ഹൈറ്റ് വരുന്നത്. ഇഞ്ച് ഹൈറ്റ് നോക്കിക്കൊണ്ട് കണ്ടേ ലെഗ് ഹെഡ്റൂം കണ്ടില്ലേ, ലെഗ് റൂം ഞാൻ പറഞ്ഞുതരാം കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് കാട്ടി തന്നെ കൊണ്ടാ ലെഗ് റൂം ഒക്കെ പക്കയാണ്, തൈ സപ്പോർട്ടും പക്കയാണ്. ഞാൻ കാട്ടിത്തരാം ഇവിടെ നിന്ന്, ജസ്റ്റ് കാട്ടിത്തരാം. ലെഗ് റൂം കണ്ടില്ലേ ഗായ്സ്, ഇവിടെ ടച്ച് ചെയ്യാനും കൂടി ഇല്ല ലെഗ് റൂം, അതുപോലെ തന്നെ കാലിന്റെ കാഫും കൂടി ടച്ച് ചെയ്യാനില്ല. തൈ സപ്പോർട്ട് കണ്ടില്ലേ, തൈ സപ്പോർട്ട് രണ്ടെണ്ണം ഫുള്ള് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കണം. അതുപോലെ തന്നെ നല്ലപോലെ റിക്ലൈൻ ചെയ്യണം, നല്ലപോലെ സീറ്റ് റിക്ലൈൻ ചെയ്യാൻ പറ്റാൻ ഞാൻ നേരത്തെ കാട്ടി തന്നില്ലേ. ഇത് മാക്സിമം റിക്ലൈനിന്റെ പൊസിഷനാണ്. ഇപ്പൊ നമുക്ക് ലോങ് ജേണിക്കൊക്കെ കംഫർട്ടായിട്ട് ഇരിക്കുക, അല്ലെ പറയാം, നല്ല സസ്പെൻഷൻ ഒക്കെ ചെയ്യുന്നുണ്ടോ, ലോങ് ജേണിക്കൊക്കെ കംഫർട്ടായിട്ട് ഇരിക്കുക. ഇന്നോ ക്രിസ്റ്റന്റെ ബാക്ക് സെറ്റപ്പ് ആണോ, ഇന്നോ ക്രിസ്റ്റ് നമ്മൾ അന്നിരുന്ന ദിലാർ കുറച്ചും കൂടി ടഫ് ചെയ്യുന്നു, കാരണം കുറച്ചും കൂടി ഇടിങ്ങിയ ഫീൽ ചെയ്യാൻ എനിക്ക് തോന്നിയത്, അല്ല പേഴ്സണലി എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞത്, എനിക്ക് കുറച്ചും ടഫ് ആയിട്ട് ഫീൽ ചെയ്തിന്. പക്ഷെ ഇതിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, എന്തുകൊണ്ട് എനിക്ക് അറിയാം. ഇത് മാക്സിമം മുന്നിൽ കിട്ടുന്നുണ്ടോ, ഈ സീറ്റ് മാക്സിമം മുന്നിൽ കിട്ടിട്ട് അവിടെ ലെഗ് റൂം കുറച്ച് കുറവാണ്, പക്ഷെ ആ സീറ്റ് ഞാൻ നല്ലോണം മാക്സിമം ബാക്കിൽ കിട്ടുകയാണ്. അത് കുറച്ച് രണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സെറ്റായിട്ട് ഇവിടെ ഇരുന്ന് പോകാം. പിന്നെ എ സി വിൻസ്, ഇവിടേക്ക് എ സി വിൻസ് ഇല്ല, അവിടെ നിന്ന് ഡയറക്റ്റ് രണ്ടെണ്ണം അങ്ങോട്ട് രണ്ടെണ്ണം ആക്കേണ്ടി വരും. പിന്നെ ഇവിടെ ചൈൽഡ് നമുക്ക് ലോക്ക്, അതായത് നമുക്ക് ഇതിനുള്ളിൽ നമുക്ക് സീറ്റൊക്കെ വെക്കൂല, ആ സിസ്റ്റം കാര്യങ്ങളുണ്ട്. ബാക്കിൽ സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിന്, അതുപോലെ കപ്പ് ഹോൾഡറും കാര്യങ്ങളുണ്ട്, ഫ്രണ്ട് വിസിബിലിറ്റി പക്കേനെ. അപ്പൊ ഗായ്സ് ഇപ്പൊ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കൂല, നല്ലൊരു അടിപൊളി ഫാമിലി വണ്ടി കേട്ടോ. ഇതെന്താ ടാബിൽ കുത്തിയിരിക്കണേ, കണക്ഷൻ കിട്ടിയോ, കണക്റ്റാക്കി ഫോണ്. എന്ത്, അപ്പൊ ഗായ്സ് ഇതിൽ ചെറിയ സാധനം കണ്ടത് ഞാൻ പറഞ്ഞത്, അലക്സ നെറ്റ് ഒക്കെ മുകളിൽ നമ്മളീ ഗൂഗിൾ നെറ്റ് ഒക്കെ ലിങ്ക് ചെയ്ത സംഭവമാണ് വരുന്നത്. ഇതിൽ ഫോണ് കണക്ട് ചെയ്തില്ല, ആ വോയിസ് കമാൻഡ് ഒന്ന് പറഞ്ഞ ഹലോ പറഞ്ഞോ. ഫോണ് കണക്ട് ചെയ്ത് നമുക്ക് വോയിസ് കമാൻഡ് കൊടുത്താ പക്കേണ്. അതില് നാവിഗേഷൻ ഒന്നും കാണല്ലോടാ, നാവിഗേഷൻ എനിക്ക് തോന്നി ചിലപ്പോ നമ്മൾ ഫോണ് കണക്ട് ചെയ്തിട്ട് പറഞ്ഞ ചിലപ്പോ സെറ്റ് ആവാൻ സാധ്യത ഉണ്ട്. അതിൽ കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏതായാലും പഴയ ഇൻഫോർടൈൻമെന്റിനേക്കാളും കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ് പുതിയ ഇൻഫോർടൈൻമെന്റ്. കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിരിക്കണ് കണ്ടില്ലേ, ചെറിയ ഗ്രെയിൻ ഉണ്ട്, കുറച്ച് ഇത് ഓർക്കട്ടെ, കുറച്ച് വെക്കില്ലാത്ത ഫോണ് കണക്ട് ചെയ്തത് പക്കയായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റായി കാണാം. അപ്പൊ ഗായ്സ് ഇതാണ് ന്യൂ ടൈപ്പ് XL6. അപ്പൊ ഗായ്സ് നമ്മൾ ഈ XL6 ഔട്ട്ഡോറിലേക്ക് പോകണം, അപ്പൊ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു, നല്ല ഫ്യൂച്ചറിലോട്ട് വെയ്ക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ 2022 ഫാമിലിക്ക് 7 സീറ്റർ അല്ല, ബെൻ സീറ്റ് ഉണ്ട് നമുക്ക് ഓപ്ഷൻ ഉണ്ടോ അറിയാം, 6 സീറ്റർ ആണ് വണ്ടി വരുന്നത്. അപ്പോൾ ഒരു കുറഞ്ഞ വിലയിൽ ഒരു 17 ലക്ഷം അല്ലെങ്കിൽ 14 ലക്ഷത്തിൽ, 17 ലക്ഷം പറഞ്ഞത് മാനുവലാണ്, 17 ലക്ഷം പറഞ്ഞത് ഓട്ടോമാറ്റിക് വേരിയന്റാണ്. അപ്പോൾ ഒരു പാവപ്പെട്ട എൻ്റെ വണ്ടി എന്ന് പറയാം, സസ്പെൻഷനൊക്കെ പക്കയാണ്, നല്ല പവറും കാര്യങ്ങളൊക്കെ 1500 cc പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. മൈലേജ് അത്യാവശ്യം 20-22. അപ്പോൾ എത്രത്തോളം കമ്പനി എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം കിട്ടുന്നറിയില്ല, ഇതൊക്കെ വരുന്നിട്ടല്ല വിപണിയിൽ എത്തിയിട്ടുള്ളൂ, റോഡ് ടെസ്റ്റ് എടുത്തവർക്കൊക്കെ ചോദിച്ചാൽ അറിയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. വണ്ടി പക്കയാണ്, സസ്പെൻഷൻ പക്കയാണ്, ഡ്രൈവിംഗ് ക്വാളിറ്റി പക്കയാണ്, എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ അഭിപ്രായത്തിൽ വെച്ച് പറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ഫ്യൂച്ചർ 360° ക്യാമറ വാണിങ് അതുപോലെ തന്നെ പല കാര്യങ്ങളും ന്യൂമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്, ബാക്കിൽ എ സി വിൻസും കാര്യങ്ങളൊക്കെ. ഇതിന് ചില മാരുതി അപ്ഡേറ്റ് ആയി തന്നെ പറയാം, മാരുതി സുസുക്കി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിലാകെ കുറച്ച് അപ്ഡേറ്റ്സിനെ അടുത്ത വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആൾ ഇൻ വൺ റിവ്യൂ, 2022 XL6. അപ്പോൾ ഗൈസ് ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ്റെ 1.5, അതായത് ഇതിൻ്റെ ഹാർട്ട് വരുന്നത് ഒരാണ്, ബാറ്ററി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെന്താ വെച്ചാൽ ഇത് ഹൈഡ്രോളിക് സ്ട്രക്ചർ അല്ലേ വരുന്നത്, സാധാരണ നോർമൽ സ്ട്രക്ചർ തന്നെയാണ്, നമ്മൾ ജസ്റ്റ് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം. ഹൈഡ്രോളിക് സ്ട്രക്ചർ വരുന്നില്ല, കുറച്ചു കാലത്തേക്ക് അപ്ഡേറ്റ് ആവുമെന്ന് കരുതി നമുക്ക് ഇത് കണ്ടില്ല. ഇതിൻ്റെ ഒരു പാക്കിംഗ് കാര്യങ്ങൾ കണ്ടില്ല, നല്ല നീറ്റ് പാക്കിംഗ് ആണ്, കുറച്ചുകൂടി ഡീപ്പ് ഇൻറ്റീരിയർ ആയി കൊണ്ട് കൊടുത്തിന് ഇവിടെ കണ്ടില്ല. ഇതിൻ്റെ ഹോൾഡിംഗ് കാര്യങ്ങൾ കണ്ടില്ല, കുറച്ചും കൂടി തിക്ക് ആയിട്ടാണ് ഫിനിഷിംഗ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ. ഇതാണ് ഇതിൻ്റെ സംഭവം, ഒരു ആളിനോൾ പാക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്, കണ്ടില്ല, വണ്ടി സംഭവം സെറ്റാണ്. അപ്പോൾ ഇപ്പം തന്നെ വേണം നല്ലൊരു പർച്ചേസ് ചെയ്യാം.